ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. അപ്പൊ അതിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസിലോട്ട് ഇതാണ് നമുക്ക് ആമസോണിൽ നിന്ന് കിട്ടിയ പാക്ക്. നമുക്ക് അൺബോക്സ് ചെയ്യാം. നമ്മള് ഇത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ല സന്തോഷത്തിലാണ് തുറക്കുമ്പോ തന്നെ. ഇതാണ് നമ്മളെ സാധനം. പക്ഷെ അകത്താണ് ഇരിക്കുന്നത്. അപ്പൊ പിന്നെ ഇതിന്റെ MRP ഇപ്പം വരുന്നത് വരുന്നത് 2000 rupees ആണ്. അത്യാവശ്യം നല്ല വെയിറ്റും പിന്നെ ഹൈറ്റൊക്കെ ആവശ്യത്തിന് ഉണ്ടെന്നാണ് തോന്നുന്നത്. എടുത്തു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റും. പിന്നെ ആമസോണിൽ വരുന്നത് 850 rupees ആണ് ആമസോണിൽ വരുന്നത്. നിങ്ങൾക്കിപ്പം ഇതുപോലത്തെ ട്രൈപോഡ് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ ലിങ്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ലിങ്ക്. നിങ്ങൾ അതിൻ്റെ അകത്ത് നോക്കിയാൽ മതി, കാണും. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. ഇതൊരു ആവേശം, നല്ല സന്തോഷമുണ്ട്. ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. നമുക്ക് ഫോൺ ഹോൾഡർ ഒന്ന് കിട്ടിയിട്ടുണ്ട്. റിമോട്ട് ഇത് ബ്ലൂടൂത്ത് കണക്റ്റബിൾ ആണ്. ബാറ്ററി അല്ല കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ സ്റ്റഡി ക്യാം കിട്ടി. കിട്ടിയില്ല, ഒരു രക്ഷയില്ല. ഇപ്പോഴും കാണാൻ സുഖമാണ്. നല്ല വലിപ്പമുണ്ടെന്ന് ഇത്രയിൽ നിൽക്കുന്നുണ്ട്. നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ചേട്ടാ ഈ ഫോണിന്റെ ഹോൾഡർ ഒന്ന് വച്ച് തന്നിട്ടുണ്ട്. അപ്പോ കാണുമ്പോ നല്ല രസമുണ്ട്. മുകളോട്ടാക്കാനും പിന്നെ താഴോട്ടാക്കാനും. ശേഷം എനിക്ക് കണ്ടിട്ട് നല്ല ഒരു ഇല്ല. പിന്നെ നമുക്കൊന്ന് വലുതാക്കി നോക്കാവേ. നമുക്കാണെങ്കിൽ ഈ ഒരു ഹൈറ്റും വയ്ക്കാം. വേണമെങ്കിൽ നമുക്ക് ഒത്തിരി പൊക്കി വയ്ക്കാം. ഞാൻ ഒത്തിരി പൊക്കി വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെയാണ് തുറക്കേണ്ടത്. ഞാനിപ്പോ പകുതി വരെ തുറന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് ഇത്രയും വലിപ്പമുണ്ട്. ഇത്രയും വലിപ്പം തന്നെ
കൊടുത്തിട്ടുണ്ട്.